ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരുടെ മൊബൈലും ഉപയോഗിക്കാൻ സാധ്യമാവുന്ന രീതിയിലുള്ള കിടിലം ഒരു വോളിയം ബൂസ്റ്റിംഗ് ആപ്ലിക്കേഷൻ ആണ്. ഒരുപാട് വോളിയം ബൂസ്റ്റിംഗ് ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ആപ്ലിക്കേഷൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. വോളിയം ഒക്കെ നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. മറ്റ് ആപ്ലിക്കേഷനുകളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ തന്നെ ബൂസ്റ്റ് ചെയ്യാനും എഫക്ട് ചെയ്യാനും ഒക്കെ സാധ്യമാവുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആണിത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നല്ലൊരു മ്യൂസിക് പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബാസ്, ട്രിബിൾ, മറ്റ് ഈക്വലൈസേഷനൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ സൗണ്ട് എഫക്റ്റിന് വേണ്ടിയുള്ള രീതിയിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വോളിയം ഓട്ടോമാറ്റിക്കായി കുറഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫുൾ വോളിയം വച്ചാൽ പോലും ആ ഒരു എഫക്റ്റ് നമുക്ക് ലഭിക്കും, എന്നാൽ ഒരു സൗണ്ടിന് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിക്കുന്നതിനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് സൗണ്ട് കൂടി ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്ട് ചെയ്യണം നിങ്ങൾക്ക് നിങ്ങളുടെ കേൾക്കുന്ന മ്യൂസിക്കിന് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിന് ഓട്ടോമാറ്റിക്കായിട്ട് സൗണ്ട് കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഫോണിന്റെ വോളിയം ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഹെഡ്സെറ്റിന് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ലൗഡ് സ്പീക്കറിനെ എന്നാൽ ശരി, നിങ്ങളുടെ ഹെഡ്സെറ്റിന്റെ എന്നാൽ ശരി, സൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രം മതിയാവും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിന്റെ സെറ്റിംഗ്സും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, നിങ്ങൾക്ക് വെറുപ്പീരാണെന്ന് എനിക്കറിയാം, എങ്കിൽ പോലും എനിക്കത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് നേടുക എന്നുള്ളത് ഞങ്ങളുടെ വളരെയേറെയുള്ള ആവശ്യമായതുകൊണ്ട് ഞങ്ങൾ അത് പറഞ്ഞിട്ട് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് പോകാം. ഞങ്ങളുടെ ചാനൽ എന്ന് പറയുന്നത് ടെക്നോളജി പരമായിട്ടുള്ളതും മൊബൈൽ സംബന്ധമായിട്ടുള്ളതുമാണ്. അത്തരം വീഡിയോസുകൾ കാണുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ കാണാൻ സാധ്യമാകും. സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭ്യമാകും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ആദ്യം ലഭിക്കുക. അവിടെ നിങ്ങൾക്ക് ബൂസ്റ്റ്, വോളിയം എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധ്യമാകും. ഈ വോളിയം എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ ഫോണിന്റെ വോളിയമാണ്. അതായത് നമ്മുടെ ഫോണിന്റെ വോളിയം എത്രത്തോളം കൂട്ടണമോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളുടെ വോളിയം പൂർണ്ണമായിട്ട് 100% നിങ്ങൾ കൂട്ടിയതിനു ശേഷവും നിങ്ങളുടെ വോളിയം കുറവാണ് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വേണ്ടത്ര വോളിയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബൂസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് കറക്കിയിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വോളിയം കൊടുക്കാവുന്നതാണ്. ഏകദേശം 15%, 20% ആവുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ നിങ്ങൾക്ക് വോളിയം കിട്ടുമെന്നുള്ളതാണ്. അത്രത്തോളം ബൂസ്റ്റ് ചെയ്തതിന് ഏകദേശം 15% തന്നെ കിട്ടുമെന്നുള്ളതാണ്. അല്ല, നിങ്ങളുടെ കാത് പൊട്ടുന്ന രീതിയിലുള്ള സൗണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൂട്ടാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വോളിയം മ്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മ്യൂട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വോളിയം സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നോർമൽ, 100%, ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒറ്റ ക്ലിക്ക് തന്നെ നിങ്ങൾക്ക് വോളിയം കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മ്യൂസിക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പാട്ട് ചേഞ്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പാട്ട് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു എഫക്റ്റിനെസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനത് കാണിച്ചു തരുന്നില്ല, കാരണം കോപ്പിറൈറ്റിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒരു മ്യൂസിക് എഫക്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാത്തത്. ഈ ഒരു ആപ്ലിക്കേഷൻ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങളുടെ മ്യൂസിക് പ്ലെയറിൽ പോയിട്ട് പാട്ട് സെലക്ട് ചെയ്ത് ആവശ്യത്തിന് എഫക്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് വോളിയം മറ്റുമൊക്കെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് വോളിയം ഓൾറെഡി ബൂസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുമോ എത്രത്തോളം ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം വോളിയം ബൂസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ എത്രത്തോളം ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ബൂസ്റ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മ്യൂസിക് പ്ലെയറിൽ പോയിട്ട് നിങ്ങൾക്ക് പാട്ടുകൾ കേൾക്കാവുന്നതാണ്. ഒന്നുകിൽ മ്യൂസിക് പ്ലെയർ പോയതിനു ശേഷം ഇവിടെ വരിക, അല്ലെങ്കിൽ ഇവിടെ വന്ന് സെറ്റ് ചെയ്തതിനു ശേഷം മ്യൂസിക് പ്ലെയറിൽ പോകുക. രണ്ടും ഒന്ന് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പാട്ടുകളും മറ്റ് സോങ്സുകളും ആർട്ടിസ്റ്റ് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും നിങ്ങളുടെ പാട്ടുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് പാട്ടുകൾ ചേഞ്ച് ചെയ്തും കേൾക്കാവുന്നതാണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നല്ലൊരു ആപ്ലിക്കേഷനാണ്, ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള റിവ്യൂ തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.